ഈ ശശിധരൻസ് ബ്ലോഗിലേക്ക് സ്വാഗതം. ഒരു ചെമ്പരത്തിപ്പൂവിൻ്റെ ഒരു പാട്ട് പാടുന്നതാണ്. അതിൻ്റെ എത്ര പാടിലാണ് ഞാനുള്ളത്. എൻ്റെ വീട്ടിൽ ചെമ്പരത്തി ഉണ്ട്, അതിൻ്റെ ഫോട്ടോ എടുക്കുന്നതാണ്. ഈ പാട്ട് തുടങ്ങട്ടെ. ചെമ്പരത്തിപ്പൂവേ ചൊല്ലു എന്നുള്ള പാട്ടാണ് പാടുവാൻ ആഗ്രഹിക്കുന്നത്. വളരെ സപ്പോർട്ട് വേണം. ചെമ്പരത്തിപ്പൂവേ ചൊല്ലി ദേവനെ നീ കണ്ടോ, അമ്പലത്തിൽ ഇന്നല്ലയോ സ്വർണ്ണരഥഘോഷം. ചെമ്പരത്തിപ്പൂവേ ചൊല്ലി ദേവനെ നീ കണ്ടോ, അമ്പലത്തിൽ ഇന്നല്ലയോ സ്വർണ്ണരഥഘോഷം. ചെമ്പരത്തിപ്പൂവേ ചൊല്ലി ദേവന് നൽകാൻ കയ്യിൽ നാണത്തിൻ നൈവേദ്യമോ, കോവിലിൽ പോയി ദൂരെ നാണിച്ചു നിന്നവളെ. ദേവന് നൽകാൻ കയ്യിൽ നാണത്തിൻ നൈവേദ്യമോ, കോവിലിൽ പോയി ദൂരെ നാണിച്ചു നിന്നവളെ. വന്നില്ലേ ചാരത്തു നിന്നില്ലേ ദേവനിന്ന്, ചെമ്പരത്തിപ്പൂവേ ചൊല്ലി ദേവനെ കണ്ടോ, അമ്പലത്തിൽ ഇന്നല്ലയോ സ്വർണ്ണരഥഘോഷം. ചെമ്പരത്തിപ്പൂവേ ചൊല്ലി. താഴ്വരയാറ്റിൻ തീരെ ആടുവാൻ വന്ന കാറ്റേ, കാലിലെ പാദസരം കാണാതെ വീണതങ്ങ്. താഴ്വരയാറ്റിൻ തീരെ ആടുവാൻ വന്ന കാറ്റേ, കാലിലെ പാദസരം കാണാതെ വീണതങ്ങ്. താഴമ്പുകാട്ടിലെ ചന്ദനക്കട്ടിലിലോ, ചെമ്പരത്തിപ്പൂവേ ചൊല്ലി ദേവനെ കണ്ടോ, അമ്പലത്തിലിന്നല്ലയോ സ്വർണ്ണരഥഘോഷം. ചെമ്പരത്തിപ്പൂവേ ചൊല്ലി. പ്രിയമുള്ളവരെ, ഈ പാട്ട് ഇവിടെ അവസാനിപ്പിക്കുന്ന ചെറിയൊരു പാട്ടാണ്. പാട്ടിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതാണ്. എല്ലാവർക്കും ശശിധരൻസ് ബ്ലോഗിനെ സപ്പോർട്ട് ചെയ്യണമെന്ന് വിനീതമായി അപേക്ഷിക്കുന്നു. നമസ്കാരം.